ഇത് മാരുതിയുടെ ഈക്കോയാണ്. ഇതിൻ്റെ ഹൗസിംഗ് ഓയിൽ സീൽ ലീക്കായിട്ട് വന്നതാണ്. അത് മാറുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് പഴയ ഓയിൽ സീൽ, ഇത് ഹൗസിങ്ങിനകത്തായിരിക്കുന്നത്. ഇത് പുതിയത്. ഇത് നമ്മൾ ഹൗസിങ്ങിനകത്ത് വെക്കണം ക്ലീൻ ചെയ്തതിന് ശേഷം. ഇത് ഹൗസിങ്, ഇത് ഈ ഇരിക്കുന്ന ഓയിൽ സീലാണ്. അതിന് ശേഷം റിയർ ആക്സിൽ കയറ്റി പിടിപ്പിക്കണം. ഉണ്ടോ റിയർ ആക്സിൽ കയറ്റി പിടിപ്പിച്ചതിന് ശേഷം നമ്മളതിൻ്റെ ബ്രേക്ക് സിലിണ്ടർ അതിൻ്റെ കണക്ഷനെല്ലാം കൊടുക്കണം. പൈപ്പെല്ലാം കണക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രേക്കും ഡ്രമ്മും ക്ലീൻ ചെയ്തതിന് ശേഷം ഫ്ലൂയിഡ് ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് നമ്മൾ ഓടിച്ചതിന് ശേഷം വണ്ടി നമുക്ക് വിടാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.